ഇന്ന് നമ്മൾ ഒരു പായസം വെക്കാൻ പോകാം കേട്ടോ. അടപ്രഥമനാണ്. അപ്പൊ നമ്മൾ രണ്ട് പേർക്ക് ചട എടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ പോർഷനാണ്. പിന്നെ ഒരു മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട് ചെറുത്. പിന്നെ നെയ്യ്, മിൽമ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തേങ്ങ കേട്ടോ. ഒരു തേങ്ങാപ്പാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിത് കറുത്ത വെള്ളം, പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്. ഇനി ചെറിയ അരി കേട്ടോ. നമ്മൾ പായസത്തിലൊക്കെ കുറച്ച് നമ്മൾ കൊഴുപ്പ് കൂടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് സാബൂനരി എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഊറ്റിയെടുക്കും. അപ്പോൾ പായസത്തിന് കുറച്ച് കുറുകിലൊക്കെ കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ഈ ജട നമ്മുടെ കുക്കറിൽ ഇട്ടിട്ടാണ് ഉപയോഗിക്കുക. നമ്മൾ തന്നാൽ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാബൂനരി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിത് പൊട്ടിച്ചിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നു സാബൂനരി. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കി ഇതിലൊരു മുടി ഉണ്ട് കേട്ടോ. ഞാൻ അത് പൊട്ടിക്കുന്ന സമയത്ത് കണ്ടായിരുന്നു. ഇതിലിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുടി ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ട് വെച്ച് കൊടുക്കാനാണെങ്കിൽ പിന്നെ ഇതാണ്ടോ മുടി ഇങ്ങനെ കാണുന്നുണ്ടോ. കുറച്ച് മുടീൻ്റെ കഷ്ണങ്ങളുണ്ട്. നമുക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതൊരു പാക്കിങ്ങിൽ വന്നു പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഇതിപ്പോൾ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഹാപ്പി സെവൻ ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മുടികൾ ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ടേ. അപ്പോൾ നമുക്ക് വേറെ ഒന്ന് വാങ്ങിയിട്ട് എടുക്കാം. അല്ലാണ്ട് ഇതിപ്പോൾ നമ്മൾ ആർക്കെങ്കിലും കുടിക്കാൻ കൊടുക്കുന്ന സമയത്ത് മുടി കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ലേ. അപ്പോൾ നമ്മളിതിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് ഉള്ളുന്നേ ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ അത് മുടിയാന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാനിത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം വാങ്ങട്ടെ എന്നൊക്കെ. അപ്പോൾ ഈ അട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിബൺ പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് ഇത് പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് കുക്കറിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. കുറച്ച് സമയമെടുക്കും. ഇത് അടപ്രഥമനാണല്ലോ. നമ്മൾ കുടിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിതെല്ലാം പൊട്ടിച്ചിട്ട് ഞാൻ കുക്കറിലോട്ട് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലോട്ട് ഇട്ടിട്ട് ഇതിന് വന്ന് ഒരു രണ്ട് വിസിൽ മതിയാവില്ല അമ്മ. രണ്ട് വിസിൽ അടുപ്പിച്ചിട്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ എത്ര വെള്ളം ഒഴിക്കേണ്ടി വരും? ഈ അടേൻ്റെ മേലെയുള്ള വെള്ളം നമുക്ക് അടേൻ്റെ മേലെ കേട്ടോ വെള്ളം വേണ്ടത്. ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം എത്ര വെള്ളം വേണമെന്നുള്ളത്. ഒരു വെള്ളം പിടിക്കാം. അപ്പോൾ ഇത് അടേൻ്റെ തൊട്ട് മേലെയായിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടേ. നമുക്കിത് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച അടേനെ നമ്മൾ ഊറ്റുക കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് വേവാണ് കേട്ടോ. രണ്ട് വിസിൽ അടിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും കറക്റ്റ് നടേൻ്റെ പാകത്തിന് തന്നെ കിട്ടിയുണ്ട്. വെന്തൊന്നും പോയിട്ടില്ല. മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് തേങ്ങ ഇടുകയാണ്. നമ്മൾ ഇതിലോട്ട് നെയ്യ് ഒഴിച്ചു. ഇനി നമുക്ക് അരിച്ച് വെച്ചിട്ടുള്ള വെല്ലപ്പാവാണ് ഒഴിക്കുന്നത്. നെയ്യ് നമുക്കിപ്പോൾ കുറച്ച് മതി. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ആയി കഴിഞ്ഞിട്ട് മേലെ കുറച്ചും കൂടി നെയ്യൊക്കെ വെച്ച് ഇത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ പഴച്ചിടുമല്ലോ. ഞങ്ങൾ പിന്നെ ഇത് കുറച്ച് പരിചയക്കുറവുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല ഇതിൻ്റെ കുറച്ച് പരിപാടികളൊന്നും. നോക്കാം ഇതിനൊന്ന് ചൂടായിട്ട് നമുക്ക് വെല്ലപ്പാവ് ഒഴിക്കാം കേട്ടോ. നമ്മൾ വെല്ലപ്പാവ് ഒഴിക്കുക കേട്ടോ. അരിച്ച് വെച്ച വെല്ലപ്പാവാണേ. വെല്ലപ്പഴം ഇരിക്കണതിൽ കല്ലൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഊറ്റി വെച്ചിട്ടുള്ള അടയിലോട്ട് ഇടുക കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇടാണ് കേട്ടോ. നമ്മൾ മറ്റേ അട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായിരിക്കില്ലേ. ഇത് നല്ല ടേസ്റ്റാണ് വെച്ച് കഴിഞ്ഞത്. പ്രഥമനാണ്. ബോളിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. പഴമൊക്കെ ചെറിയ പഴമൊക്കെ കൂട്ടി നമുക്കിത് മൊത്തം ഇട്ടിട്ട് ബാക്കിയുള്ള പരിപാടിയിലോട്ട് കടക്കാം. ഇതൊന്ന് നന്നായിട്ട് കുറുങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുക.